Jesus walks. Jesus walks. അനുഗ്രഹത്തിന് ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ. അനുഗ്രഹത്തിൻ ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ. അതിരുശബ്ദം ഹൃദയത്തിൽ ആഴമായി പ്രവർത്തിക്കുക. അതിരുശബ്ദം ഹൃദയത്തിൽ ആഴമായി പ്രവർത്തിക്കുക. അനുഗ്രഹത്തിൻ ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ. അനുഗ്രഹത്തിൻ ശക്തിയായി ചീടുക യേശുവിൻ ശബ്ദത്തിലൂടെ. ജീസസ് വോൾസ്, ജീസസ് വോൾസ്, ജീസസ് വോൾസ്, ജീസസ് വോൾസ്. തിരുവചനം ശ്രവിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ജീസസ് വോയിസ് മിനിസ്ട്രീസിൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന ആ നല്ല സാവകാശത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഓരോ ദിവസത്തെ ടി വി മിനിസ്ട്രി ജനലക്ഷങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ശുശ്രൂഷ കഴിയുമ്പോഴും ഞങ്ങളിലേക്ക് ടെലിഫോൺ കോള്, ഞങ്ങൾക്ക് ലഭിക്കുന്ന ലെറ്ററുകൾ, ഇമെയിലുകൾ ഒക്കെ അത്ഭുതപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളാണ്. ഇന്നും വചനം ക്രിയ ചെയ്യുന്നു, ഇന്നും ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നു. നിശ്ചയമായും ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോകയാ, നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കാൻ പോകയാ. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തത് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തെ ദൈവകരത്തിലോട്ട് സമർപ്പിച്ച് നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പോകാം. കണ്ണുകളെ അടച്ചാട്ട്. കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾ ഒരു മനസ്സോട് അടുത്തു വരിക. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ആ അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർ തന്ന പ്രാർത്ഥനാ വിഷയത്തെ ദൈവകരത്തിലോട്ട് ഞങ്ങൾ സമർപ്പിക്കുക. ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ വചനം കേൾക്കുമ്പോൾ ഓ അതിൻ്റെ പിമ്പിൽ അവർക്ക് ലഭിച്ച നന്മയുടെ ഓഹരി ചെലവിട്ടിയ കുടുംബത്തെ ദൈവം സ്പിരിച്വലി, മെൻ്റലി, ഫൈനാൻസ്യലി, ഫിസിക്കലി ബ്ലസ് ചെയ്യണേ കർത്താവ്. അവർ തന്ന പ്രാർത്ഥനാ വിഷയത്തിൽ അത്ഭുതം നടക്കണം. വചനം കേൾക്കുന്ന മക്കളെ അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ. നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കാൻ പോകുകയാണ്. ഇന്ന് ഈ വചനത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കും. പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രവിച്ചാലും. ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം എടുത്താട്ട് രണ്ടാമത്തെ വാക്യം, എന്റെ ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല. അപ്പം ലജ്ജിക്കാതിരിക്കണമെങ്കിൽ ഒരു മനുഷ്യൻ ആവശ്യം പൂർണ്ണമായ ഒരു ദൈവാശ്രയമാണ്. ഹല്ലേലൂയ. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, എല്ലാ കാര്യത്തിലും ദൈവത്തിൽ ആശ്രയം വെക്കാൻ പറ്റുമോ? ഹല്ലേലൂയ. പറ്റിയാൽ നിൻ്റെ ലൈഫ് ഏറ്റവും ബ്ലെസ്ഡ് ആകും. ഹല്ലേലൂയ. എൻ്റെ ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഒരിക്കലും ലജ്ജിക്കത്തില്ല. ഹല്ലേലൂയ. നെഞ്ചത്തെ കൈവെക്ക. ഞാൻ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു കാലത്തും ലജ്ജിക്കത്തില്ല. നിന്റെ എതിരാളിയുടെ വലിപ്പം കണ്ട് പക്ഷേ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കണം. ആശ്രയം ദൈവത്തിലാണോ, നീ ഹീറോയാ. ഞാനൊരു ചോദ്യം ചോദിക്കാം, നിന്നെ സഹായിക്കുന്നത് മനുഷ്യരല്ല. ഞാൻ നിങ്ങളോട് ബൈബിളിൽ ചില കാര്യങ്ങൾ പറയാം. സ്തോത്രം. മനുഷ്യരെത്ര തന്നാലും തികയില്ല, തന്ന കണക്കുണ്ട്. ദൈവം തന്ന തികയും മീതിയുമുണ്ട്, കണക്കുമില്ല. അബ്രഹാം കൊടുത്തു, തുരുത്തിക്കാ തളന്ന വെള്ളം കൊടുത്തേ. പുറകെ ടാങ്കിൽ നിറയെ വെള്ളം വിട്ടോ,
ഇല്ലല്ലോ ഒരു നിർത്തിയോളം ദൈവം കൊടുത്തോ അവക്ക് അവിടുന്ന് പോകാൻ പറ്റാത്ത പോലെ നിന്നും നടന്നും കുടിക്കുക പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി ആമി കോരി പാത്രത്തിൽ കൊണ്ടുപോവാ പിന്നെയും കൊച്ചിന് കൊടുത്തു പിന്നെയും നിറയ്ക്കുക ഇന്ന് വരെ ആ ഉറവ നിന്നിട്ടില്ല അതാ ദൈവം തന്നാലുള്ള ഗുണം ഒന്ന് കൈ ഉയർത്തി പറ ദൈവം തരണേന്ന് പറ ഏതെങ്കിലും മനുഷ്യരൊക്കെ ഹമി സ്തോത്രം നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ ഹമി കരിത്തിലെ വെള്ളം വറ്റിയപ്പം ഏലിയാവ് യോഗം നിർത്തി വെച്ച് വീട്ടിൽ പോയില്ല ഏലിയാവ് അടുത്ത പ്രാവശ്യം സാരാ പത്തി വേറെ ഡോർ ഓപ്പണാ ഓർക്കണം ഒരു വഴി അടഞ്ഞാൽ ഏഴ് വഴി തുറക്കുന്നവനാ ദൈവം എന്നാൽ ചിലരോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുക ഹമി പൂർണ്ണമായി ദൈവാശ്രയം അപ്പം ഞാൻ പറയാം നിങ്ങളോട് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കണം എങ്ങനെ ആശ്രയിക്കുന്നെന്നറിയണമെങ്കിൽ ഒരു വാക്യം വായിക്കണം 9 സങ്കീർത്തനം എന്നെടുത്തേ 10-ാമത്തെ വാക്യം ഹല്ലേലൂയ 9-ാം സങ്കീർത്തനം 10-ാമത്തെ വാക്യം ശ്രദ്ധേയമായ വാക്യമാ നിന്റെ നാമത്തെ നാമത്തെ അറിയുന്നവർ നിങ്ങൾ ആശ്രയിക്കും അപ്പൊ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തെ നമ്മൾ അറിയണം അറിയേണ്ട പോലെ യേശുവിനെ അറിഞ്ഞാൽ അവനിലല്ലാതെ മറ്റാരിലും ആശ്രയം വെക്കത്തില്ല ഹല്ലേലൂയ അപ്പൊ ഞാൻ നിങ്ങളോട് പറയാം ഏറ്റവും വലിയ അറിവ് ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് നമുക്ക് ദൈവത്തെക്കുറിച്ച് എന്തോ ഉണ്ട് അറിവ് പനി മാറ്റുന്ന ദൈവം ചില ദൈവം എൻ്റെ പൊന്നു ബ്രദറെ യേശു ഭയങ്കര രോഗശാന്തിക്കാനോ എൻ്റെ പൊന്നു ബ്രദറെ ഞാൻ നോക്കി നിൽക്കുമ്പോൾ ക്യാൻസറൊക്കെ പോയിട്ടുണ്ട് ഞാൻ അംഗീകരിച്ചു പോയി ചെല്ല് പറയാം എൻ്റെ ബ്രദറെ ദൈവം എന്തോ ഫൈനാൻസറോ അവൻ്റെ അടുക്കലോട്ട് പോയ ഓലപ്പരയ്ക്കാത്ത പോയെ ഇപ്പം കണ്ടില്ലേ ഞങ്ങളുടെ വീടൊക്കെ മാർബിളായി ഓ എന്നോ ഭയങ്കര സംഭവമാണ് കർത്താവ് വേറെ ചെല്ലു പറഞ്ഞു അങ്ങനൊന്നും അല്ല കേട്ടോ എൻ്റെ പൊന്നു ബ്രദറെ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര സാത്താൻ്റെ ബാധയായിരുന്നു ഇപ്പം നോക്കി എൻ്റെ വീടൊക്കെ എന്ത് ദൂതന്മാര് വരുന്ന ഭവന അടിപൊളിയാണ് പക്ഷേ ഞാൻ നിങ്ങളോട് പറയാം ദൈവം ഒരു ഡോക്ടറല്ല ദൈവം ഒരു ഫൈനാൻസർ അല്ല അമ്മ നിൻ്റെ ഭൂതത്തെ പുറത്താക്കുന്ന മാത്രമല്ല ദൈവം ആരാന്നറിഞ്ഞാൽ നീ ദൈവത്തെ വിടുകല പണ്ടൊരാളെന്നോട് പറഞ്ഞു പ്രാർത്ഥനയ്ക്ക് വന്നിട്ടും കച്ചവടമൊന്നും നടക്കുന്നില്ലെന്ന് അവൻ തിരിച്ചുപോയി ഞാൻ പറഞ്ഞു നേരത്തെ പോകുന്നതാണല്ലേ അല്ലേ ഇത് കച്ചവടം നടത്തുന്ന സ്ഥലമല്ല അങ്ങനെയാണ് ഇവിടെ എന്നോ ആൾ കൂടിയേന് അയ്യോ യോഗത്തിന് ഇങ്ങോട്ട് വന്ന് കയറി 2 പ്രാർത്ഥന കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഈ സ്തോത്രം 1 കോടി രൂപ അക്കൗണ്ടിൽ വന്നു അയ്യോ എന്നോ ആളായിരുന്നു ഒറ്റ ഒരുത്തർ വേറൊരിടത്ത് പോകത്തില്ലായിരുന്നു പത്ത് വരും മൊത്തം പേര് ഇവിടെ വന്നേന് കച്ചവടം നടക്കാതെ എത്ര പേര് തിരിച്ചു പോയിട്ടുണ്ട് അല്ലല്ലോ കൊച്ചിൻ്റെ കല്യാണം നടക്കുമ്പോൾ ആമി ജീസസ് വോയിസ് വന്ന് 4 പ്രാർത്ഥന പ്രാർത്ഥിച്ച് അവൻ 40 പ്രാർത്ഥിച്ചിട്ട് കല്യാണം നടക്കുന്നില്ല കാര്യം നിൻ്റെ ഈ സ്വഭാവം മാറ്റാതെ എവിടെ പോയാലും കല്യാണം നടത്തത്തില്ലെന്ന് ദൈവം തീരുമാനിച്ചതാണ് അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം നിങ്ങൾ ശ്രദ്ധിക്കണേ പണ്ടൊരു പൊട്ടക്കണ്ണൻ ഒരു മാവിന് ഒരു ടയറിഞ്ഞു ആമി എങ്ങനോ ആയുസിൽ അവൻ എറിഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടിയിട്ടില്ല എങ്ങനോ ഒരു ഏറ് ചിലർക്കൊക്കെ ഒരേ ഏറെ ഒത്താൽ മതി അവർ പറയുകയോ എന്നെ ഞാൻ എന്തോ ശുശ്രൂഷയാണെന്നറിയാം ബ്രദറെ സ്തോത്രം ഒരു കല്യാണത്തിന് ഒരു പെങ്കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു 3-ൻ്റെ അന്ന് കല്യാണം പിന്നെ ഇന്ന് വരെ ഒരു കല്യാണം അവൻ പ്രാർത്ഥിച്ച് നടന്നിട്ടില്ല പക്ഷേ ആ ഒരു കല്യാണത്തെ പിടിച്ചേക്കുക ആ അതേ പിടിച്ച് രക്ഷപ്പെട്ടോട്ടെ പോട്ടെ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് എൻ്റെ ദൈവം ഒരു ഫൈനാൻസർ അല്ല എൻ്റെ ദൈവം ഒരു രോഗശാന്തിക്കാരൻ മാത്രമല്ല എൻ്റെ ദൈവം ഒരു ഭൂതങ്ങളുടെ മേൽ അധികാരമുള്ള മാത്രമല്ല അതിനൊക്കെ ഒത്തിരി അപ്പുറമാ ദൈവം ഒന്ന് പഠിക്കും ദൈവത്തെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്ക് നിൻ്റെ സകല പ്രശ്നത്തിനും ഉത്തരം ക്രിസ്തു ഹല്ലേലൂയ അവിടെ എഴുതിയിരിക്കുക എൻ്റെ നാമത്തെ അറിയുന്നവർ നിങ്ങൾ ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിച്ച് ഹല്ലേലൂയ നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്ങൾ ആശ്രയിക്കും ആ ദൈവത്തിൽ ആശ്രയിക്കണം എന്തു ചെയ്യണം ആ നാമത്തെ അറിയണം ഹല്ലേലൂയ നിങ്ങൾ കണ്ടിട്ടില്ലയോ നഷ്ടം വന്നാലും കഷ്ടം വന്നാലും പരാജയം വന്നാലും ആമി തകർച്ച വന്നാലും യേശുവിനെ വിട്ടുപോകാത്ത ആൾക്കാരുണ്ട് അതെന്നാ വിട്ടുപോകാത്തെ അവരുടെ ആശ്രയം ദൈവത്തിലാണ് അവർക്ക് ലഭിച്ച മെറ്റീരിയൽ ബെനിഫിറ്റ് അല്ല അവരെ ആരാധിപ്പിക്കുന്നത് അവരുടെ അകത്തുരുവായ വിശ്വാസമാണ് ചിലരോട് പറയാം ആമി നഷ്ടം വന്നാലും കഷ്ടം വന്നാലും ദൈവത്തെ മുറുക്കി പിടിച്ചോണം ഇവിടെ ഒന്നും കിട്ടിയില്ലെന്നും ടെൻഷൻ വേണ്ട ആമി നിത്യതയിലെല്ലാം ഉണ്ട് 62-ാം സങ്കീർത്തനം ഒന്ന് എടുത്തേ ആമി 8-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ 62-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ ഹല്ലേലൂയ ജനമേ എല്ലാ കാലത്തും അവനെ ആശ്രയിപ്പീൻ നിങ്ങളുടെ ഹൃദയം അവന്റെ മുൻപിൽ പകരുവീൻ ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പീൻ അവനിൽ ആശ്രയിക്കുവീൻ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന്റെ 2 ചിത്രം ബൈബിളിലുണ്ട് അവൻ എന്താണെന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട് ഞാൻ വായിക്കാൻ സമയമെടുക്കുന്നില്ല അതെൻ്റെ ഭാഗമല്ല ഒരു വ്യക്തിയെ ദൈവത്തിൽ ആശ്രയിച്ച ഒരു വ്യക്തിയെ ഞാൻ മുമ്പിൽ കൊണ്ടുവരാനായിട്ടാണ് ഇന്ന് ശ്രമിക്കുന്നത് ദൈവത്തിൻ്റെ സ്തോത്രം ദൈവത്തിൽ ആശ്രയിക്കുന്ന 2 ചിത്രം 1 സങ്കീർത്തനം 1-ാം വാക്യമാണ് യഹോവയിൽ ആശ്രയിക്കുന്നവൻ എന്നേക്കും ഉറച്ചു നിൽക്കുന്ന സിയോൻപ അപ്പം യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഇളകാത്ത പാറ പോലെ
ചില ആൾക്കാർ പറഞ്ഞു എന്തൊക്കെ കേട്ടിട്ടോ അവനൊരു ഇളക്കമില്ല. അതിൻ്റെ കാരണം എന്താ? പൂർണ്ണമായ ദൈവാശ്രയം. ചിലർക്ക് ഭയങ്കര കയ്യടിയാണ്, പക്ഷേ പ്രശ്നം വരുമ്പോൾ നിലവിളിയും ഭയങ്കരമാണ്. ചിലർ ഭയങ്കര പ്രാർത്ഥനയാണ്, വരുന്നവർ എൻ്റെ കർത്താവ് നീയോ എനിക്കും എല്ലാം കർത്താവ് ദൂതമൊക്കെ കേട്ട് വിലപ്പെട്ടു എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോഴത്തേക്ക്. ചിലരെല്ലാ ദിവസവും നമ്മൾ പ്രസംഗം കേൾക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ കയറും, വീട്ടിൽ ചെല്ലുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ പോവും. ഓ, ഞങ്ങൾ ഉപദേശിമാർ വിശ്വാസമില്ലാത്ത വിശ്വാസിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്രോൾ തീർന്ന വണ്ടി പോലെ. നിങ്ങൾക്ക് എന്തുമാത്രം ദൈവാശ്രയമുണ്ട്! ആശ്രയം അമ്മ പൂർണ്ണമാകണമെങ്കിൽ അറിയേണ്ട പോലെ യേശുവിനെ അറിയണം. അറിയേണ്ട പോലെ അവനെ അറിഞ്ഞാൽ, ഹാലലൂയ, ഞാൻ നിങ്ങളോട് പറയാം, അറിയേണ്ട പോലെ അറിഞ്ഞാൽ നിന്നെ ആരൊക്കെ തകർത്താലും നീ യേശുവിനെ വിടുകയില്ല. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് പറയാം, അവൻ്റെ നാമത്തെ ഒന്ന് അറിയ. ഓരോ പ്രസംഗത്തിലൂടെയും നിങ്ങൾ രോഗശാന്തി കാണുകയല്ല വേണ്ടത്, യേശുവിനെ അറിയണം. നമ്മൾ സ്റ്റേജുകളിലൊക്കെ ആ മിസ്ത്രത്തിൽ രോഗശാന്തി കണ്ടിട്ടില്ലേ? ഇല്ല. യൂട്യൂബിലോട്ട് കയറി നോക്കാം, രോഗശാന്തി തന്നെയാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അവരാരും പറയാത്ത സൗഖ്യം നമുക്ക് കിട്ടിട്ടില്ലേ? ഇല്ലേ. ചിലക്കെ ചോദിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ചെയ്യത്തില്ലെന്ന് ആര് പറഞ്ഞു? എടാ, പ്രാർത്ഥിക്കുന്നവരുടെ മുറിയിൽ ദൈവമുണ്ട്. വിശ്വാസമുണ്ട്. ഒരു സ്തോത്രം ചെയ്യുക. ഒരു നിശ്ചലമായൊരു കുഞ്ഞിനെ കൊണ്ട് അകത്തു പോയി പ്രാർത്ഥിച്ചു തിരിച്ചറിഞ്ഞപ്പോൾ ആ കൊച്ചിനെ കൈക്ക് പിടിച്ച് വരുന്ന പ്രവാചകനെ കാണാൻ ബൈബിളിൽ. ചോദ്യം ചോദിക്കാം, നമ്മുടെ അനുഭവം എത്ര വലിയ അനുഭവമാണ്! എന്തുകൊണ്ടാ കുഞ്ഞ് ആരെല്ലാം മാറിയാലും യേശുവിനെ വിടാട്ടെ? അത് നമ്മുടെ അനുഭവമാണ്. നമ്മൾ അനുഭവിക്കുന്ന നന്മ, നമ്മൾ അനുഭവിക്കുന്ന സമൃദ്ധി, നമ്മൾ അനുഭവിക്കുന്ന ശ്രേഷ്ഠത, നമ്മൾ അനുഭവിക്കുന്ന യേശുവിൻ്റെ സ്നേഹം, അത് പ്രസംഗിച്ചാൽ തീരുകയില്ല. അവനും പ്രസംഗിക്കാൻ പറ്റില്ല. നമുക്കൊക്കെ ഉണ്ടായ അനുഭവങ്ങൾ പ്രസംഗിക്കാൻ പറ്റുമോ? എനിക്കുണ്ടായ അനുഭവത്തിൻ്റെ നല്ലൊരു പോയ അനുഭവം ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു ദേവദാസം വരും പറഞ്ഞിട്ടില്ല. അത്ര ഭയങ്കര അനുഭവമാണ്. അതിൻ്റെ കാരണം എന്താ? യേശുവിനെ ഒന്ന് അറിയണം. ഒന്ന് അറിയേണ്ട പോലെ അറിഞ്ഞേ. ഹല്ലേലൂയ. ആമി ദൈവത്തിന് സ്തോത്രം. ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് ഇന്ന് പ്രസംഗ ലോകത്തിലെ ഏറ്റവും വലിയ സങ്കീർത്തനം. ആമി, അതിൻ്റെ കാരണം എന്താ? അനുഭവമാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും. എന്താ ദാവീദെ നിർത്താതെ സ്തോത്രം ചെയ്യുന്നേ? ആ നിർത്താതെയുള്ള ദൈവപ്രവൃത്തി കണ്ടോട്ടാ. സാധാരണ വീട്ടിൽ കറന്നവൻ, അപ്പൻ തള്ളി കാട്ടിവിട്ടവൻ, രാജ്യത്തിൻ്റെ രാജാവായി മാറിയതിൻ്റെ പിമ്പിൽ ഒരു അത്യുന്നതൻ്റെ കൈയുണ്ട്. വിശ്വാസമുണ്ട്. ഒരു സ്തോത്രം ചെയ്യുക. ഞാൻ മുന്നോട്ട് പോകട്ടെ. ഇന്ന് ദൂത് കേട്ടോണ്ടിരിക്കുന്ന നിന്നോടാ പറഞ്ഞേ, അറിയേണ്ട പോലെ യേശുവിനെ അറിയണം. ഹല്ലേലൂയ. മമ്മി, ഞാൻ ചോദിക്കുന്നത്, യേശുവിനെ വെളിപ്പെടുത്തുന്ന അമ്മി എത്രയെത്ര പുസ്തകങ്ങൾ, പുസ്തകം എഴുതാൻ കൃപയുള്ളതെന്ന് പറയാം. യേശുവിനെ ഒന്ന് വെളിപ്പെടുത്ത, അനുഭവത്തിലൊന്ന് വെളിപ്പെടുത്ത. അമ്മീ സ്തോത്രം. ഞാൻ നിങ്ങളോട് പറയാം, യേശുവിനെ വെളിപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷ എവിടെ ഉണ്ടോ, അവിടെ യേശുവിനെക്കുറിച്ച് അറിഞ്ഞാൽ, ദൈവത്തെക്കുറിച്ച് അറിഞ്ഞാൽ, നീ കൊടുങ്കാറ്റ് വന്നാലും യേശുവിനെ വിടുകയില്ല. ഹല്ലേലൂയ. പത്മോസിൽ വലിച്ചെറിഞ്ഞ യോഹന്നാൻ തിരിച്ച് ശവമായിട്ടല്ല വന്നത്, വെളിപ്പാടിൻ്റെ കൊടുമുടി പ്രാപിച്ചോണ്ടാ വന്നേ. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, അറിയാൻ ആഗ്രഹമുണ്ടോ യേശുവിനെ? ഏറ്റവും വലിയ അറിവ് യേശുവിനെ കുറിച്ചുള്ള അറിവാ. ആരാ യേശു? ആരാ ദൈവം? എന്തുമാത്രം പഠിച്ചിട്ടുണ്ട്! ഇയാളെ ഒരു പാസ്റ്ററിനോട് പറഞ്ഞു, ഇനി ചർച്ചയൊക്കെ തുടങ്ങുമ്പോൾ വിശ്വാസികളൊക്കെ കുറവായിരിക്കും. എൻ്റെ കാരണം എന്താണെന്നറിയോ? വിശ്വാസികളെല്ലാം പറഞ്ഞ്, ഇത്രയും നാൾ സഭായോഗത്തിന് പോയില്ലായില്ലെങ്കിലും, ഇത്രയും നാൾ പള്ളിയിൽ പോയില്ലെങ്കിലും ഒരു കുഴപ്പമില്ലെന്നും ഞാൻ പറഞ്ഞു. അച്ഛൻ ഒന്നും പേടിക്കണ്ട, തന്നെ വരും. ആ, വീട്ടിൽ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ തന്നെ. ആ, 21 ദിവസം ഞാൻ ഫാസ്റ്റിംഗ് പ്രയർ വെച്ചപ്പം ആ 21 ദിവസം വരാത്തൊരു അച്ഛൻ 21-ാം ദിവസം എന്നോട് വന്നു ചോദിച്ചു, ഇനി എന്നാ യോഗമെന്ന്. അതിൻ്റെ കാരണം എന്താ? 21 ദിവസം പുള്ളിക്കൊരു 21-ാം ദിവസം പുള്ളിയുടെ മോക്കൊരു തലകറക്കം, 7 ആശുപത്രി ചെന്നിട്ടും അമ്മ മാറുന്നില്ല. അപ്പോൾ എന്നോട് ചോദിക്കുക, ഇനി എന്താ യോഗം? ഞാൻ പറഞ്ഞു, ഈ കൊല്ലം ഇല്ല. പണ്ട് തിരുവല്ലായി മീറ്റിങ്ങിന് പ്രസംഗിക്കാൻ നേരത്ത് അമ്മ ഒരു കൊച്ചൻ എന്നോട് വന്നോട് പറഞ്ഞു, എൻ്റെ പാസ്റ്ററെ ഇന്ന് പാസ്റ്ററെ എനിക്കൊന്ന് കാണണം. ഞാൻ ചേച്ചിനാ പറ്റി മോനെ, എനിക്ക് ചുഴലി ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം പാസ്റ്റർ പ്രാർത്ഥിച്ച അത് മാറി കേട്ടോ, സ്തോത്രം. ഞാൻ പിന്നെ പക്ഷേ ഇന്നലെ വന്നു. ഞാൻ ചോദിച്ചു, ആ അപ്പം കഴിഞ്ഞ നീ റെഗുലറായിട്ട് ചോദിച്ചു? ഇല്ല, കഴിഞ്ഞ വർഷം വന്നാ, പിന്നെ ചുഴലി വന്നില്ലല്ലോ. ഇന്നലെ വന്നു, ഞാൻ ഇന്ന് വന്നു കേട്ടോ. ചുഴലി ചിലക്കൊക്കെ ചുഴലി വന്ന്, പിന്നെ എങ്ങനെ ചുഴലി വരാതിരിക്കും? ചുഴലി വന്നാലേ ചിലർ പ്രാർത്ഥനയ്ക്ക് വരൂ. ഞാനവനോട് പറഞ്ഞു കൊടുത്തടാ മോനെ, ചുഴലി വരുമ്പോഴല്ല, ചുഴലി വരാതിരിക്കണേ എന്നും പ്രാർത്ഥനയ്ക്കണം. അവൻ അനുസരണമുള്ളവനാ. ഇന്ന് വരെ യോഗം മുടക്കിയിട്ടില്ല, ഇന്ന് വരെ ചുഴലി വന്നിട്ടുമില്ല. ഞാൻ നിങ്ങളോട് പറയാം, ചുഴലി വന്നാലും ഇല്ലേലും, പനി വന്നാലും ഇല്ലേലും, ഈ ചിലരൊക്കെ കൊറോണ വന്നപ്പോൾ ഈ ഒരാളെന്നെ വിളിച്ച് ചോദിക്കും, കൊറോണ വന്നപ്പോൾ എൻ്റെ ബ്രദറെ എനിക്ക് കുറവുള്ളതുകൊണ്ടാണോ കൊറോണ വന്നേ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ബ്രദറെ, നീ നീതിമാനാന്നുള്ള ആ ഗമയെ അങ്ങ് നിർത്ത്, മൊത്തം കുറവാണ് നിനക്ക്.
ഹല്ലേ ചില നമ്മളെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പാസ്റ്ററെ വല്ല കുറവുണ്ട് ഒന്ന് വെളിപ്പെടുത്തി തരാം, ഞാൻ നാളെ വെളിപ്പെടുത്തട്ടെ, നീ ഓടും, നിങ്ങൾ കുറവേ ഉള്ളൂ, കാരണം ഇത് താഴ്ചയുള്ള ശരീരമാണ്. ഹല്ലേലൂയ ആമേ. ഇവത്തി കുറവ് വരും, പക്ഷെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടേ, ഹല്ലേലൂയ ആമേ, നിനക്ക് കുറവുണ്ടെന്നുള്ള ബോധ്യം നിന്നെ ഭരിക്കണം. അവൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരാകണം. അവൻ്റെ വിശുദ്ധിയോട് അടുത്ത് ചെല്ലുമ്പോൾ യെശയ്യാ ഒരു ജനതയോട് പ്രവചിക്കുക, ആമേ, ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റിപ്പെടുത്തും, കാളവൻ്റെ ഉടയവനെയും കഴുത യജമാന്യമായി എൻ്റെ ജനമോ എന്നെ അറിയുന്നില്ല. എന്നിട്ട് പറയുക, അടിതൊട്ട് മുടി വരെ സുഖമില്ല, എണ്ണ തേച്ചിട്ടില്ല, നെക്കി കഴുകിട്ടില്ല, എന്നെ പുരുട്ടി, ഇതെല്ലാം പ്രവചിച്ച ആറാം അധ്യായത്തിൽ ദൈവസിംഹാസനം വന്ന് കണ്ടപ്പോൾ പുള്ളി പറയുക, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത. അതുപോലെ ജനത്തിൻ്റെ കൊച്ചു കൊച്ചു ഭാവം പറഞ്ഞപ്പോൾ ദൈവത്തെ കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി, ആമീ ദൈവത്തിന് സ്തോത്രം, ഇതൊന്നുമല്ല, അതിനേക്കാൾ വലുത ദൈവ സാന്നിധ്യം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ബ്രദർ, ശ്രദ്ധിക്കണേ, അറിയേണ്ട പോലെ യേശുവിനെ ഒന്ന് അറിഞ്ഞേ. ആമീ നമ്മൾ ശ്രദ്ധിച്ച് കേട്ടെ, ഹലോ, നമുക്ക് വേണേൽ ഒരു ആരാധനയ്ക്ക് പത്തിൻ്റെ ആരാധനയ്ക്ക് പത്തിനും വരാം, പന്ത്രണ്ടേ മുക്കാൽ ആശീർവാദം പറയുമ്പോൾ വണ്ടി കൊണ്ടുവച്ച് ഇറങ്ങി പുറകെ കൂടെ വന്ന് അനി പാസ്റ്ററെ പ്രൈസ് ദ ലോർഡ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഉണ്ട് പ്രസൻറ്റ്. ചില പിള്ളേർ കണ്ടിട്ടില്ലയോ, ഹല്ലല്ലയോ, ഓൺലൈനിൽ ക്ലാസ് നടക്കുമ്പോൾ ആമീ ആമീ ക്ലാസ്സിൽ കയറുന്ന ഹാജർ വിളിക്കുമ്പോൾ പിള്ളേരെല്ലാം ഉണ്ട്, പിന്നെ പിള്ളേരെ നെറ്റങ്ങ് പോവുക, പിന്നെ അവർ കുറ്റം പറയുക, ഇവർ നെറ്റ് കൊള്ളുകയല്ല, സ്തോത്രം, ഒന്നുമല്ല, ഇവൻ നെറ്റ് ഓഫ് ചെയ്തേച്ച് അവൻ വേറെ പരിപാടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടെ, എൻ്റെ പൊന്നു ബ്രദറെ, പ്രസൻറ്റ് വെക്കാൻ നീ വരരുത്. ഈ പണിയൊന്നും യേശുവിൻ്റെ അടുക്കൽ ഇറക്കുകയല്ല, മറിച്ച് മനസ്സിലാക്കണം, അറിയേണ്ട പോലെ യേശുവിനെ അറിയണം. ഒരുവൻ്റെ അനുഭവത്തിൽ യേശു ഉണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുക, 100 പേരും നിൻ്റെ വലത്ത് 100 പേരടത്തുണ്ടെങ്കിലും 100 പേരും പിന്മാറിയാലും യേശുവിനെ അറിഞ്ഞവൻ പിന്മാറുകയില്ല. അതാണ് യേശുവിനെ അറിഞ്ഞവൻ. ആ പൗലോസ് പറയുന്ന ഒരു ഭാഗമുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നെന്ന് അവൻ എൻ്റെ ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവൻ ശക്തനാണെന്ന് ബാക്കി പറ, ഞാൻ ഉറച്ചിരിക്കുന്നു. കണ്ടോ, യേശുവിനെ കണ്ടവർക്ക് ഈ ഉറപ്പുള്ളൂ. ആമീ ഒരു പുസ്തകം വായിച്ചാൽ, ഒരു പ്രസംഗം കേട്ടാൽ, ആമീ ഒരു ദൂത് കേട്ടാൽ, അതിനകത്ത് ഏറ്റവും കൂടുതൽ ഉയർത്തേണ്ടത് യേശുവിനെയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണേ, അപ്പം യേശുവിനെ അറിയേണ്ട പോലെ അറിയണം. ശ്രദ്ധിക്കുക, ഞാൻ ആ ഭാഗമെല്ലാം പറഞ്ഞ് മുന്നോട്ട് വരിക. ദൈവത്തിൻ്റെ സ്തോത്രം, ശ്രദ്ധിക്കണമേ, ഹല്ലേലൂയ. അപ്പം ഒന്ന്, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ എന്നേക്കും ഉറച്ചു നിൽക്കുന്ന, അപ്പോൾ ഉറപ്പുള്ളവൻ, ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് ഉറപ്പാണ്. രണ്ടാമത്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഇരമ്യാവിൽ എഴുതിയിട്ടുണ്ട്, ആമീ പച്ചയായ വൃക്ഷം പോലെ നിൽക്കുമെന്ന. ആമീ അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന രണ്ടാമത്തെ പ്രത്യേകം ഇരമ്യാ പ്രവചനം 17-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം, യഹോവയിൽ ആശ്രയിക്കും, യഹോവ തന്നെ ആശ്രയമായിരിക്കും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ വെള്ളത്തിനരികത്ത് നട്ടിരിക്കുന്നതും. ആമീ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നു, വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും, വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വൃക്ഷം പോലെ ഇരിക്കും, വൃക്ഷം പോലെ ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും, വരൾച്ചയുള്ള കാലത്തും വാട്ടം, വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ, വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, ഫലം കായ്ച്ചിരിക്കും, വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ കായ്ച്ചോണ്ടിരിക്കും. ഒന്ന്, ആമീ സിയോൻ പർവ്വതം പോലെയാ, ഇളക്കമില്ല. രണ്ട്, പച്ചിപ്പ് പോകുകയല്ല. ഇതാ ദൈവാശ്രയിക്കുന്നതിന്റെ പ്രത്യേകത. കണ്ടോ, നിന്റെ പച്ചിപ്പ് കളയാൻ എത്രയോ ശക്തികൾ എഴുന്നേറ്റിട്ടും നിന്റെ പച്ചിപ്പ് പോകാത്തതിന്റെ രഹസ്യം എന്താ? ദൈവാശ്രയമാ. ഹോ ബ്ലഡ് ഓഫ് ജീസസ്. ചിലരോട് പരിശുദ്ധാത്മാവ് പറയുക, പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കണം, യേശുവിൽ ആശ്രയിക്കാനായിട്ട്. ഹല്ലേലൂയ, ദൈവം നിനക്ക് കൃപ തരട്ടെ. ഞാൻ ബൈബിളിൽ ദൈവത്തിൽ ആശ്രയിച്ച ഒത്തിരി പേരുടെ ചരിത്രമുണ്ട്. അതിനകത്ത് രണ്ട് പേരുടെ കാര്യം ഞാൻ വായിച്ചിട്ട് ഒരാടെ കാര്യത്തിൽ നിന്ന് അല്പം ചില മിനിറ്റ് പറഞ്ഞിട്ട് നമ്മൾ ആരാധിക്കാൻ പോവുക. ഹമേ, ഒന്ന്, ദൈവത്തിലുള്ള പൂർണ്ണമായ ആശ്രയം. നമുക്കൊരു വാക്യം വായിക്കാം, സംഖ്യാപുസ്തകം എടുക്കാം. സംഖ്യാപുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ആമേ, സംഖ്യാപുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമായ വാക്യമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വാക്യങ്ങളാണ്. കെനിസിനായ യെഫുന്നെയുടെ മകൻ കാലേബും നൂന്റെ മകൻ യോശുവയും യഹോവയുടെ പൂർണ്ണമായി പറ്റി നിന്നുകൊണ്ട് അവരല്ലാതെ മിസ്രയീമിൽ നിന്ന് പോകുന്നവരിൽ 20 വയസ്സ് മുതൽ മേലോട്ട് ഒരുത്തനും ഞാൻ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തെ കാണുകയില്ല, അവർ എന്നോട് പൂർണ്ണമായി പറ്റി നിൽക്കായിക കൊണ്ട് തന്നെ. ഒരു കൂട്ടം ജനത ദൈവം വിളിച്ച് കനാൻ നാട് തരാമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുക. ആ ജനതയിൽ അവർക്ക് ദൈവം കൊടുത്ത വലിയ സൂക്ഷിപ്പ്, വലിയ കാവൽ ശ്രേഷ്ഠകരമാണ് ബൈബിൾ പഠിക്കുമ്പോൾ. സ്തോത്രം, തുറന്നിട്ട വാതിലുണ്ടായിട്ടും
പകല മേഘ സംഭവവും രാത്രി അഗ്നി സംഭവവും നാട്ടി ഒരു ജനതയെ നടത്തിക്കൊണ്ട് വരിക ദൈവം പക്ഷെ ആ ജനതയ്ക്ക് വാക്റ്റത്തമുണ്ട് നിനക്ക് കനാൻ നാട് തരാം പക്ഷെ ജനത്തിന്റെ പ്രവൃത്തി വാക്റ്റത്തങ്ങളുടെ പൂർത്തീകരണത്തിൽ എത്താൻ കഴിഞ്ഞില്ല ദൈവം അതിനകത്ത് രണ്ടുപേരെ തിരഞ്ഞെടുക്കുക ഒന്ന് ദൈവത്തിന് സ്തോത്രം യഫുന്നയുടെ മകനായ കാലേബും നൂന്റെ മകനായ യോശുവയും യഹോവയോട് പൂർണ്ണമായി പറ്റി നിന്നു പൂർണ്ണമായി ദൈവാശ്രയമുള്ളവരാണ് ഞാൻ വിവരിക്കാൻ നേരം ദൈവാശ്രയമുള്ളവൻ്റെ വാക്ക് ഈടുറ്റ വാക്കാണ് ദൈവാശ്രയമുള്ളവൻ്റെ വാക്ക് കണ്ണി കാണുന്നതല്ല വാക്ക് കേട്ട വാക്തത്വം ആ വാക്ക് എല്ലാം വിവരിക്കാൻ നേരമില്ല അതിനകത്ത് യോശുവ എന്ന മനുഷ്യനെക്കുറിച്ചാണ് ഞാൻ സമയം കണ്ടെത്തുന്നത് സ്തോത്രം മോശയ്ക്ക് പിൻഗാമിയായി വന്ന യോശുവയെക്കുറിച്ചാണ് യോശുവയുടെ ഉത്സവം വിളിക്കുമ്പോൾ എൻ്റെ ദാസനായ മോശ മരിച്ചു ഹല്ലേലൂയ ഇനിയും ഞാൻ യോശുവയെ അടുത്ത ദൗത്യം ഏൽപ്പിക്കാൻ പോവാം യോശുവയുടെ രണ്ട് മൂന്ന് പ്രത്യേകത 40 ലക്ഷത്തോളം വരുന്ന ജനസമുദ്രത്തിൻ്റെ നടുവിൽ വേദപുസ്തകത്തിൽ രണ്ടു പേരുടെ പേരെടുത്തെഴുതുകയാ ഒന്ന് ദൈവത്തിന് സ്തോത്രം യെഫുന്നയുടെ മകനായ കാലേബും നൂന്റെ മകനായ യോശുവയുടെ ചരിത്രം സ്തോത്രം അവരുടെ പ്രത്യേകത അവർ പൂർണ്ണമായി ദൈവത്തോട് പറ്റിയിരുന്നു എന്നുള്ളതാ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം മറ്റുള്ളവരിൽ നിന്ന് എന്നെ വ്യത്യസ്തനാക്കുന്നത് പൂർണ്ണമായ ദൈവാശ്രയമാണ് എത്ര ലക്ഷത്തോളം വരുന്ന ജനസമുദ്രത്തിൻ്റെ അറിവിൽ നിന്ന് രണ്ടുപേര് വ്യത്യസ്തരായത് പൂർണ്ണമായ ദൈവാശ്രയമാണ് ചോദ്യം എത്ര കോടി ജനതകൾ ഈ ലോകത്തുണ്ട് അവരുടെ നടുവിൽ നിനക്ക് വ്യത്യസ്തനാകണോ പൂർണ്ണമായ ദൈവാശ്രയം അവയെക്കുറിച്ച് എഴുതിയിരിക്കുക പൂർണ്ണമായി എന്നോട് അവർ പറ്റിയിരുന്നു ഹല്ലേലൂയ മോശയുടെ കാലശേഷം യോശുവയെ ദൈവം ശുശ്രൂഷ പരമേൽപ്പിക്കുക ദൈവത്തിന് സ്തോത്രം മോശയോട് പറഞ്ഞു കനാൻ നാട്ടിലേക്ക് നടത്തിക്കോ യോശുവയുടെ നിന്ന് കനാൻ നാട് വിഭജിക്കും ദൈവത്തിന് സ്തോത്രം നിങ്ങൾ ശ്രദ്ധിക്കണം ദൈവാത്മാവിന് ഒന്നേ പറയാനുള്ളൂ പൂർണ്ണമായ ദൈവാശ്രയം ആശ്രയിക്കാമോ ദൈവത്തിൽ ഒന്നുകൂടെ ഞാൻ കയറി പറയുക അവനെ അറിയുന്നവർ മാത്രമേ അവനെങ്കിൽ ആശ്രയിക്കത്തുള്ളൂ അവനെ അറിഞ്ഞാൽ അറിയേണ്ട പോലെ യേശുവിനെ അറിഞ്ഞാൽ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കും ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ നിങ്ങളൊരു ക്യാൻസർ രോഗിയാകാം പേടിക്കേണ്ട പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക നിങ്ങൾ 5 കോടി കടവുള്ളവനാകാം പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക ഹല്ലേലൂയ നിങ്ങൾ വലിയ പരാജയമുള്ളവനായിരിക്കാം പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക മാസമായി തളന്നിട്ട് 10 മാസമായി മെഡിക്കോളേജിലെ ചികിത്സയാണ് ഇപ്പോഴോ ഇപ്പോഴോ അതിന്റെ അസുഖമുണ്ട് ഞാൻ 4th ആഴ്ചയാണ് ഇപ്പൊ കൈ പൊങ്ങിയോ ഈ കയ്യല്ലയോ 10 മാസം തളന്നിരുന്നേ ഇനി ഒന്ന് താത്തിട്ടെ ഇനി ഒന്നുകൂടെ പൊക്കിക്കേ ഇനി ഒന്ന് താത്തിട്ടെ ഇനി നിങ്ങളുടെ കണ്ണുമ്പിൽ ദൈവം ചെയ്യുക ഞാൻ കണ്ടു കർത്താവ് വന്ന് ഇവന്റെ വലത്തെ കൈക്ക് പിടിക്കുന്നത് 10 മാസം തളന്ന കയ്യാ 10 മാസം മെഡിക്കൽ കോളേജിൽ ട്രീറ്റ് ചെയ്ത കയ്യാ കണ്ട 1 മിനിറ്റ് കൊണ്ട് ആ കയ്യ ദൈവം തൊടുക അച്ഛാ എത്ര വയസ്സ് പ്രായമുണ്ട് 61 വയസ്സുണ്ട് 61-ാമത്തെ വയസ്സിലും സൗഖ്യമാക്കാൻ കർത്താവ് വിശ്വസ്തനാ ഞാൻ കണ്ടു ഇലക്ട്രിക് ലൈൻ തമ്മിൽ സ്പാർക്ക് ആകുന്ന പോലെ ദൈവശക്തി ഇവന്റെ കയ്യിൽ അടിക്കുന്നത് ജീസസ് ആ കൈ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നോ ഇപ്പോഴോ ഒന്ന് വീശി കാണിച്ചേ അച്ഛാ വെല്ല കുഴപ്പമുണ്ടോ വെല്ല കുഴപ്പമുണ്ടോ ചെറിയ ഇപ്പൊ പൊക്കുമ്പോ വേദനയുണ്ടോ ഇല്ല വീശി കാണിച്ച കുഴപ്പമുണ്ടോ ഓ ജീസസ് ഞാൻ എന്തിനാ ഇത് പറയുന്നേ നിന്നോട് പറഞ്ഞ ദൂത് അതുപോലെ ദൈവം നിറവേറ്റുക ഇടത്തെ കൈ കൊണ്ട് പൊക്കിയാലേ ഈ കൈ പൊങ്ങുള്ളൂ ഇവിടെ വരുന്നത് വരെയും ഇടത്തെ കൈ കൊണ്ട് ഈ കൈ പൊക്കിയാലേ പൊങ്ങത്തുള്ളൂ അച്ഛാ ഒന്ന് പറഞ്ഞേ ഈ വലത് ഇങ്ങനെ പൊക്കം പോലും ഒരു ബലമില്ല ഇങ്ങനെ പിടിച്ചോളാം ഈ കൈ കൊണ്ട് പൊക്കണം അങ്ങനെ സാധാരണ ചെയ്യുന്ന പോലെ പൊക്കി കാണിച്ചേ ഈ കൈ കൊണ്ട് പൊക്കി കാണിച്ചേ ഈ കൈ ഇങ്ങനെ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്നേ ഇപ്പോഴോ ഇപ്പൊ ഇനി നേരെ പൊക്കാം ഒടിച്ച് അസ്ഥികൾ ഉല്ലസിക്കട്ടെ ഞാൻ എന്തോ ദൈവാത്മാവി വിളിച്ചു പറയാം ഇതുവരെ നടക്കാത്ത കാര്യം നിന്റെ ലൈഫിൽ കർത്താവ് ചെയ്യട്ടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ഇനിയൊരു പ്രയറുടെ നിങ്ങൾക്ക് ആവശ്യമാണ് നിങ്ങളോട് ദൈവം സംസാരിച്ചതിന് പിമ്പിൽ ദൈവത്തിനൊരു വലിയ ഉദ്ദേശമുണ്ട് 2 കൈകൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചാട്ടെ
കാരുണ്യവാനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ യേശുവിൻ്റെ ആദർശകരം അവരെ തൊടുമാറാകണമേ. ഇൻ ദ നെയിം ഓഫ് ജീസസ്, ഇപ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ പ്രതിബന്ധങ്ങൾ അറിയട്ടെ, അവരുടെ പോരാട്ടങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ വിടുതൽ സംഭവിക്കണം. കർത്താവേ, അമ്മ വചനത്താൽ ഒരു അനുഗ്രഹം ഈ കുടുംബങ്ങൾക്കകത്ത് വരട്ടെ, വ്യക്തികളിൽ വരട്ടെ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ജീസസ് വോയിസിൻ്റെ ടി വി മിനിസ്ട്രിയിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. എന്നും ജീസസ് വോയിസിൻ്റെ ടി വി മിനിസ്ട്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്ന നന്മയുടെ ഓഹരി ജീസസ് വോയിസിൻ്റെ ടി വി മിനിസ്ട്രിക്ക് അയച്ചു തരാം. ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. ജനലക്ഷങ്ങളുടെ കയ്യിൽ യേശുവിൻ്റെ വചനമെത്തും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് കാണാം. ആമേൻ, ആമേൻ, ആമേൻ.